നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മാരുതിയിലെ ബ്രസയാണ്. ബ്രസയുടെ കുറച്ച് പ്രത്യേകതകളുള്ള വാഹനമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഫുൾ ഓപ്ഷൻ ആണ്. ZDI എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡീസൽ ഓപ്ഷൻ വന്നേക്കണം. ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷൻ പറയുമ്പോൾ ഡ്യുവൽ ടോൺ കളർ ടോണിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ റൂഫ് നോക്കണേ വൈറ്റാ വന്നേക്കണം. കൂടാതെ ഗ്രാഫിക്കൽ ആ ഒരു സംഭവങ്ങളെല്ലാം ഈ വാഹനത്തിനകത്തുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കണേ എല്ലാ വിധ ഫീച്ചേഴ്സും ഉണ്ട് നമുക്ക്. എന്തായാലും അതേപോലെ തന്നെ സ്ക്രീൻ ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഫുള്ള് കണ്ടു വരാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിച്ചേക്കാം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് മാരുതിയുടെ വിറ്റാര ബ്രസ ആണ്. ZDI+ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വന്നേക്കുന്ന വാഹനമാണ്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു വെറൈറ്റി കളറാണ്. ഡ്യുവൽ ടോണിൽ വന്നേക്കുന്ന വാഹനമാണ്. ZDI+ ഫുൾ ഓപ്ഷൻ, അതുകൂടാതെ തന്നെ ഡ്യുവൽ ടോൺ വന്നേക്കുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ആണ്, അതുകൂടി എടുത്ത് പറയാണ്. ഓക്കെ, 2018 ഇതിൻ്റെ മോഡൽ വന്നേക്കണേ. 18 മോഡൽ 10-ാം മാസം പുറത്തേക്കുന്ന വാഹനം. സിംഗിൾ ഓണർ വാഹനമാണ്. KL40 ആണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ വന്നേക്കണേ. 62,000 കിലോമീറ്റർ മാത്രമേ വാഹനപ്പം നിലവിൽ കവർ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസും ലൈഫ് ടാക്സൊക്കെ വന്നേക്കുന്ന വാഹനം. അപ്പോൾ നമുക്ക് ഈ വാഹനം ഫുള്ള് കണ്ടുവരാം. ഇൻ ആൻഡ് ഔട്ട് എറൗണ്ടൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എവിടെയൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിന് ഈ വാഹനത്തിന് നമുക്ക് വീലാർസും അതേപോലെ തന്നെ ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പോയേക്കാം. വീലാർസിലേക്ക് ഫസ്റ്റ് വരാം. വീലാർസ് നോക്കാം, എന്തെങ്കിലും രീതിയിലുള്ള ഡെൻഡോ പാച്ചൊക്കെ ഒന്ന് നോക്കാം. കണ്ടീഷൻ വണ്ടി നല്ല ഗ്രിപ്പ് നിൽക്കുന്ന ടയേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടെ കാണാം. ഇത് നമുക്ക് ഇതിൻ്റെ ബോണറ്റിലേക്ക് വരാം. ബോണറ്റായാലും ഇതിൻ്റെ ക്വാളിറ്റി തന്നെ ബോണറ്റാണ്. ചെറിയ സ്ക്രാച്ച് നമുക്ക് കിട്ടുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. ലാമ്പിലേക്ക് വരാം. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ട്. ഗ്രില്ലും കാര്യങ്ങളൊക്കെ നോക്കാം. അതേപോലെ തന്നെ ബമ്പേഴ്സ് ആയാലും നീറ്റായിട്ട് എടുക്കുന്നു. താഴെ നമുക്ക് ഫോഗ് ലാമ്പ്സും DRLsഉം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് വരാം. ലെഫ്റ്റ് സൈഡിലെ വിലാസിലേക്ക് വരാം. ചെറിയ വിലാസ് നീറ്റായിട്ട് ഇങ്ങനെ വിലാസം നമുക്ക് കൂടെ കാണാം. ഇവിടെ ബജറ്റ് തന്നിരിക്കുന്നു. നല്ല ഗ്രിപ്പ് കിട്ടുന്ന ടയേഴ്സ് കിട്ടുന്നുണ്ട്. അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടെ കാണാം. DDS ടെക്നോളജി ബാച്ചും കിട്ടുന്നുണ്ട്. രണ്ട് ഡോറും നോക്കാം. രണ്ട് ഡോറും ഇവിടെ നീറ്റായിട്ട് രണ്ട് ഡോർസും നമുക്ക് കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗ്ലാസ്സൊക്കെ നീറ്റായിട്ട് ഇരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. സൈഡ് വ്യൂ നോക്കാം. റിയർ ഭാഗത്ത് വീലാസ് നോക്കാം. നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നു. നല്ല ഗ്രിപ്പ് നിൽക്കുന്ന ടയേഴ്സ് കിട്ടുന്നുണ്ട്. അതേപോലെ അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടെ കാണാം. ഓക്കെ, ബാക്ക് സൈഡിലേക്ക് വരാം. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ വിൻഷീൽഡ് വരുന്നുണ്ട്, ഡിഫോഗർ വരുന്നുണ്ട്, റിയർ വൈപ്പേഴ്സ് വരുന്നുണ്ട്. പിന്നെ വിറ്റാര ബ്രസയുടെ ബാച്ചും കിട്ടുന്നുണ്ട്. ബമ്പേഴ്സ് നോക്കാം. ബമ്പേഴ്സ് ആയാലും നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ബമ്പേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് രണ്ട് ഡോറും നോക്കാം. രണ്ട് ഡോറും നല്ല നീറ്റായിട്ട് രണ്ട് ഡോർസും, ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടുത്തെ എയർ കണ്ടീഷൻ നല്ല ഗ്രിപ്പ് നിൽക്കുന്നുണ്ട്. ഓക്കെ, റൂഫ് നോക്കാം. റൂഫ് റെയിൽസൊക്കെ ഇവിടെയും നമുക്ക് ഒരു ഗ്രാഫിക്സും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഡോറിന് ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സ് പരിചയപ്പെടാം. നാല് പവർ വിൻഡോസും പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാർബൺ ഫൈബർ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഉള്ളിലേക്ക് വരാം. ഇതാണ് ഇതിൻ്റെ കീ വന്നേക്കണത്. കീ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. പുഷ് ബട്ടണൊക്കെയാണ് വന്നേക്കണം, അതിനും പറയേണ്ട ആവശ്യമില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത് 62,000 കിലോമീറ്റർ തന്നെ വാഹനം ഇപ്പോൾ നിലവിൽ കവർ ചെയ്തിട്ടുള്ളൂ. കിലോമീറ്റർ 16.9 കിലോമീറ്റർ ഓട്ടോമാറ്റിക് വാഹനമായ ഈ ഒരു ബ്രസ്സൊക്കെ കിട്ടുന്നുണ്ട്. അതും കൂടെ സ്ക്രീനിൽ കാണാം. 16.9 വരുന്നുണ്ട്. അത് ടൗൺ മൈലേജ് ആണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് സ്ട്രെയിറ്റ് റോഡൊക്കെ ആണെങ്കിൽ മൈലേജ് ഉണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, ഇവിടെ നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ ആ ഒരു ഗിയർ നോബ് കാണാം. സീറ്റ്സ് നോക്കാം. സീറ്റ്സൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ്സാണ്, ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്ന സീറ്റ്സ്. റിയർ ഭാഗം നോക്കാം. റിയർ ഭാഗത്ത് സീറ്റ്സ് ആയാലും നീറ്റായിട്ട് ഇരിക്കുന്ന സീറ്റ്സ്. റൂഫും നല്ല ക്വാളിറ്റി തന്നിരിക്കുന്ന റൂഫ് നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ പിന്നെ അത്യാവശ്യം എല്ലാ കൺട്രോൾസും കിട്ടുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ല. ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡ്യുവൽ ടോണാണ് വന്നേക്കണേ. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിലും ഇപ്പോൾ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പയ്യെ പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. അവിടെ എന്താണ് അവസ്ഥ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. കമ്മാ, ഡോർ ഓപ്പൺ ചെയ്യാം. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഇവിടെയും പവർ വിൻഡോസിനെ പെട്ടെന്ന് കാണാം. അധികം ആവശ്യമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത നമുക്ക് ലെഗ്രൂം കിട്ടുന്നുണ്ട്. സീറ്റ്സ് നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നു. ആം റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളുണ്ട്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പാസഞ്ചർ നോക്കാം. ഇവിടുന്നുള്ള വാഹനത്തിൻ്റെ ഫുള്ള് വ്യൂ നോക്കാം. ഇവിടെ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു ഇൻറ്റീരിയേഴ്സാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡോറിന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ എൻജിൻ റൂമിൽ എന്താണ് അവസ്ഥ എന്ന് സെലക്ട് ചെയ്തേക്കാം. ലിഡ് നപ്പ് ചെയ്യാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ബ്രസയുടെ ആ ഒരു എൻജിൻ ഭാഗം. ZDI+ എന്ന ഓപ്ഷൻ ഡീസൽ എഞ്ചിൻ വന്നേക്കുന്ന വാഹനമാണ്. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. സൗണ്ടും കാര്യങ്ങളും ശ്രദ്ധിക്കാം. നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ആ ഒരു എൻജിൻ സ്പേസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ബാറ്ററി ആയാലും നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നു. പേസ്റ്റിങ് ഇവിടുത്തെ പേസ്റ്റിങ് നോക്കാം. നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന സ്പേസിങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ റൈറ്റ് സൈഡിലെ പേസിക്ക് നോക്കാം. ലിഡ് നോക്കാം. ലിഡ് എന്തെങ്കിലും ഡെൻഡോ പാച്ചൊക്കെ ഉണ്ടാകും നോക്കാം.
Okay. Now, we have an engine bar. We have a boot. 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 I am going to get the lower portion. I will subscribe to the channel.